Hi friends, welcome back to my channel. In the number of discuss the topic option trading strategies in a kuchitana. In the Munilla videos, number end on options in the Gandu, Ada Polatana option selling and the Inni number no come on the option trading strategies and options in the number blind it number or option buy a lingle or option sell it to Carilla. Number option trading strategies pragaramana number trade chain the options. Up option trading in pala strategies in the up Adina kuchitana. We will discuss the strategy. We will discuss the straddle strategy and the strangle strategy. Straddle option strategy long straddle, short straddle. Okay? Now, we will long straddle. That is now in the market, let's assume market is 14,700. Number 14,700 in the call verdikinu, puttum verdikinu. Call buy and put buy. That is the market 14,700 range of 14,700 or 14,750. We have one strike price, same strike price in the column put to the straddle strategy. That is the word buy chain in the long straddle. This is the sell call sell call put to sell. നമ്മൾ ഇത് രണ്ടും സെൽ ചെയ്യുന്നതിനെ പറയുന്നതാണ് ഷോർട്ട് സ്ട്രാറ്റജി. ഓക്കേ, അപ്പോൾ നമ്മൾ മാർക്കറ്റ് 14,700 ആകുമ്പോൾ നമ്മൾ രണ്ട് ഒരു സെയിം സ്ട്രൈക്ക് പ്രൈസ് ആണ് ഇതിനെ പറയാം. ഓക്കേ, ഈ സെയിം സ്ട്രൈക്ക് പ്രൈസിന്റെ ഇതിനെ നമ്മൾ രണ്ട് കോളിനിയും പുട്ടിനിയും ഒരേപോലെ തന്നെ വേടിക്കുന്നതിനാണ് നമ്മൾ പറയുന്നത് ലോങ് സ്ട്രാറ്റജി. അതേപോലെ തന്നെ ഈ സെയിം കോളിനിയും പുട്ടിനിയും നമ്മൾ സെല്ല് ചെയ്യുന്നതിനാണ് പറയുന്നത് ഷോർട്ട് സ്ട്രാറ്റജി. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്ട്രാറ്റജി ആണ് സ്ട്രാംഗിൾ സ്ട്രാറ്റജി. അപ്പോൾ സ്ട്രാംഗിൾ സ്ട്രാറ്റജി എന്താണ്? സ്ട്രാംഗിളിൽ തന്നെ ഇതേപോലെ ലോങ്ങും ഉണ്ട് ഷോർട്ടും ഉണ്ട്. That is long strangle and short strangle. Okay, strangle strategy, say let's assume market is 14,700. We call oru 14,800 in the call buy cheyunu. Adhe pole thanne put nammal oru 14,500 in the put buy cheyunu. അപ്പോൾ ഈ കോളും ബൈയും അതായത് ഡിഫറെന്റ് സ്ട്രൈക്ക് പ്രൈസസ് നമ്മൾ സ്ട്രാഡിൽ എന്താ കണ്ട് സെയിം സ്ട്രൈക്ക് പ്രൈസസ് ഇതിൽ ഈ സ്ട്രാറ്റജി പ്രകാരം നമ്മൾ ഡിഫറെന്റ് സ്ട്രൈക്ക് പ്രൈസസ് എപ്പോഴും ഡിഫറെന്റ് ആയിരിക്കും അതായത് 14,800-ന്റെയും 14,500-ന്റെയും കോളും പുട്ടുമാണ് നമ്മൾ ഈ സ്ട്രാറ്റജി പ്രകാരം മേടിക്കുന്നത് ഇത് ബൈ ചെയ്യുന്നതിനാണ് ലോങ് സ്ട്രാംഗിൾ എന്ന് പറയുന്നത് ഇത് അതേപോലെ തന്നെ ഈ കോളും പുട്ടും സെല്ല് ചെയ്യുന്നതിന് എന്താ പറയുക ഇത് ബൈ ചെയ്യുന്നു ഇതേപോലെ ഇത് സെല്ല് ചെയ്യുന്നു കോളും അതേപോലെ തന്നെ പുട്ടും 14,800-ന്റെ കോള് സെല്ല് ചെയ്യുന്നു 14,500-ന്റെ പുട്ട് സെല്ല് ചെയ്യുന്നു അപ്പോൾ ഇത് രണ്ടും ചെയ്യുന്നതിനാണ് ഷോർട്ട് സ്ട്രാംഗിൾ എന്ന് പറയുന്നത് ഇനി നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ സ്ട്രാംഗിൾ ആണെങ്കിലും സ്ട്രാഡിൽ ആണെങ്കിലും ഈ സ്ട്രാറ്റജീസ് ഒക്കെ നമ്മൾ വർക്ക് ചെയ്യുന്നത് സേ ഇപ്പം ഉദാഹരണത്തിന് ഈ നമ്മൾ ലോങ് സ്ട്രാംഗിൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ചാൽ മാർക്കറ്റ് ഭയങ്കര വോളറ്റൈൽ ആവണം അല്ലാത്ത സമയത്ത് ഈ സ്ട്രാറ്റജീസ് വർക്ക് ചെയ്യില്ല മാർക്കറ്റ് ഭയങ്കര വോളറ്റാലിറ്റി ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ലോങ് സ്ട്രാംഗിളും ലോങ് സ്ട്രാഡിലും വർക്ക് ചെയ്യുള്ളൂ അതേപോലെ തന്നെ മാർക്കറ്റ് തീരെ വോളറ്റൈൽ അല്ലാത്ത സമയത്ത് അതായത് മാർക്കറ്റ് ഒരു ചെറിയൊരു ഡയറക്ഷനിൽ മാത്രമാണ് പോകുന്നതെങ്കിൽ ഒരു സൈഡ് വൈസ് ചെറിയ രീതിയിൽ മാത്രമാണ് പോകുന്നതെങ്കിൽ ഈ ഷോർട്ട് സ്ട്രാംഗിളും ഷോർട്ട് സ്ട്രാഡിലും വർക്ക് ചെയ്യുന്നു നമ്മൾ ശരിക്കും ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഈ രണ്ട് പ്രധാനപ്പെട്ട സ്ട്രാറ്റജീസിലാണ് ആളുകൾ ചെയ്യുന്നത് അതായത് മോസ്റ്റ് ഓഫ് ദ എച്ച് എൻ ഐസ് അതേപോലെ തന്നെ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രേഡേഴ്സ് അങ്ങനെയുള്ള ആളുകൾ മൊത്തം ചെയ്യുന്ന അധികം ചെയ്യുന്ന സ്ട്രാറ്റജീസ് ആണ് ഈ സ്ട്രാഡിലും സ്ട്രാംഗിളും
അവർ അധികം ഷോർട്ട് ഷോർട്ട് സ്ട്രാഡിലും ഷോർട്ട് സ്ട്രാംഗിലും ആയിരിക്കും അവർ ചെയ്യുന്നത് കാരണം എന്താ വെച്ചാൽ അവർ അധികം സേ ഇപ്പം ഈ മാർക്കറ്റ് അതായത് എവറി തേഴ്സ്ഡേസ് നിഫ്റ്റി നമുക്ക് ഇത് ചെയ്യാം ഇതേപോലെ ഈ സ്ട്രാറ്റജീസിൽ വർക്ക് ചെയ്യാം അതായത് ഷോർട്ട് സ്ട്രാഡിലും ഷോർട്ട് സ്ട്രാംഗിലും വർക്ക് ചെയ്യാം കാരണം എവറി ഇതാകുമ്പോഴത്തേക്ക് തേഴ്സ്ഡേ ആകുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത് നമ്മൾ എ ടി എം ആയിട്ടുള്ള എല്ലാ ഓപ്ഷൻസും സീറോ ആവും അപ്പം നമുക്ക് ഈ ബെനിഫിറ്റ് കിട്ടും ഷോർട്ടിൻ്റെ ബെനിഫിറ്റ് കിട്ടും നമ്മൾ എല്ലാ എക്സ്പയറി ഡേയ്സും ഇപ്പം നിഫ്റ്റിയും അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാ എ ടി എം അതായത് ഔട്ട് ഓഫ് എ ടി എം അല്ല സോറി ഔട്ട് ഒ ടി എം ഔട്ട് ഓഫ് ദ മണി ഓപ്ഷൻസ് എല്ലാം നമുക്ക് സീറോ ആവും അപ്പോൾ ഇങ്ങനെ ഈ ഔട്ട് ഓഫ് ദ മണി ഓപ്ഷൻസ് സീറോ ആകുമ്പോൾ നമുക്ക് ഈ സ്ട്രാഡിലിൻ്റെ ബെനിഫിറ്റ് അതേപോലെ തന്നെ സ്ട്രാങ്കിളിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും ഇങ്ങനെയാണ് സ്ട്രാഡിലും സ്ട്രാങ്കിളിലും വർക്ക് ചെയ്യുന്നുണ്ട് ലോങ് സ്ട്രാഡിലും അതേപോലെ സ്ട്രാങ്കിളും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ഇത് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സെ എക്സാമ്പിൾ ഇപ്പം നമ്മളൊരു കമ്പനീൻ്റെ എടുത്തു നോക്കുക സെ ഇപ്പം നമുക്ക് ഇനി വരുന്ന റിസൾട്ട്സ് നോക്കാം ഇൻഫോസിസിൻ്റെ റിസൾട്ട് നോക്കാം ഇൻഫോസിസിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം നമുക്ക് ഉദാഹരണത്തിന് ഒരു ഒരു ദിവസം മുന്നെയോ ഒരു ദിവസം ആ സെയിം ഡേയോ ആ റിസൾട്ട് വരുന്ന ഡേയോ നമുക്ക് എന്താക്കാം ലോങ് സ്ട്രാങ്കിളിലും അതേപോലെ തന്നെ സ്ട്രാഡിലും നമുക്ക് വർക്ക് ചെയ്യാം കാരണം എന്താണ് ഒരു വോളറ്റാലിറ്റി ഉണ്ടാവും ഒന്നില്ലെങ്കിൽ സ്റ്റോക്ക് അപ്പ് പോവും അല്ലെങ്കിൽ ഡൗൺ പോവും കാരണം ആ സ്റ്റോക്കിനെ നമ്മൾ വോളറ്റാലിറ്റി നോക്കുകയാണെങ്കിൽ ആ വോളറ്റാലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും അത് പ്രകാരം നമുക്ക് ഈ ലോങ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് നമുക്ക് വർക്ക്ഔട്ട് ചെയ്യും അതേപോലെ തന്നെ സ്റ്റോക്ക് ഓപ്ഷൻസിൽ നമുക്ക് എക്സ്പയറി ഡേ ആകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം നമുക്ക് ഈ രണ്ട് സ്ട്രാറ്റജീസ് വർക്ക് ചെയ്യാം അപ്പോൾ നമ്മൾ ഈ രണ്ട് സ്ട്രാറ്റജീസ് ഒക്കെ വർക്ക് ചെയ്യുന്ന ഓരോ ടൈമുണ്ട് അല്ലാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല നമുക്ക് ഇതിന് ഓരോരോ സമയം പറഞ്ഞിട്ടുണ്ട് ആ സമയങ്ങളിൽ മാത്രമേ ഈ സ്ട്രാറ്റജീസ് വർക്ക് ചെയ്യാൻ പാടുള്ളൂ ഈ വോളറ്റാലിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഈ രണ്ട് സ്ട്രാറ്റജീസും നമ്മൾ വർക്ക് ചെയ്യേണ്ടത് ഈ വോളറ്റാലിറ്റിക്ക് നിങ്ങൾ നിങ്ങളെ ഗ്രാഫിൽ നോക്കേണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്താ വെച്ചാൽ ഇന്ത്യ വിക്സ് ആണ് ഇതിന് അനുസരിച്ചിട്ട് വേണം ഇത് നോക്കിയിട്ട് വേണം ഇതിൻ്റെ ഈ രണ്ട് എണ്ണത്തിൻ്റെയും ട്രേഡിംഗ് ചെയ്യാൻ ഇത് കയറുകയാണെങ്കിൽ അതായത് ഇന്ത്യ വിക്സ് കയറുകയാണെങ്കിൽ നമ്മൾ എന്താക്കണം ലോങ് പോകണം അതായത് ഈ ഇതിൽ പോകണം കാരണം വോളറ്റാലിറ്റിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ലോങ് സ്ട്രാഡിലും അതേപോലെ തന്നെ സ്ട്രാങ്കിലാണ് വോളറ്റാലിറ്റി ഇല്ലാത്ത സമയത്തോ നമ്മൾ ഷോർട്ടിൽ പോകണം അപ്പോൾ ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാം ഈ രണ്ട് ഇതും നമുക്ക് ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്താണ് പ്രീമിയത്തിൽ നമുക്ക് മാർജിനിൽ നമുക്ക് ബെനിഫിറ്റ് കിട്ടും നമുക്ക് കുറച്ച് മാർജിൻ കൊടുത്താൽ മതി ഉദാഹരണത്തിന് ഇപ്പോൾ നിഫ്റ്റിൻ്റെ ഒരു ഇത് മേടിക്കുകയാണെങ്കിൽ സെ ഇൻട്രാഡേക്ക് നമുക്ക് മേടിക്കുകയാണെങ്കിൽ ലെറ്റ്സ് അസ്യൂം ഒരു 80,000 ആണെന്നുണ്ടെങ്കിൽ ഇതും കൂടി ഈ ഈ സ്ട്രാഡിൽ നമ്മൾ മേടിക്കുകയാണെങ്കിൽ കോൾ ഓപ്ഷന് നമ്മൾ സെല്ല് ചെയ്യുകയാണെങ്കിൽ 80,000 കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യുമ്പോൾ നമ്മൾ ഒരു 20,000-25,000 കൊടുത്താൽ മതി സെയിം 80,000 നമ്മൾ കൊടുക്കണമെന്നില്ല കാരണം ഈ കോളും പുട്ടും മേടിക്കുന്നത് ഈ ഹെഡ്ജിങ് പൊസിഷൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ബെനിഫിറ്റ് കിട്ടുന്നത് ഇത് ബേസിക്കലി ഒരു ഹെഡ്ജിങ് ഓപ്ഷൻ ആണ് കാരണം എന്താ വെച്ചാൽ നമ്മൾ കോളും മേടിക്കുന്നുണ്ട് പുട്ടും മേടിക്കുന്നുണ്ട് പക്ഷേ വോളറ്റാലിറ്റിക്ക് എന്തെങ്കിലും ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ ഇതിനെ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്യും അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ വോളറ്റാലിറ്റിയാണ് അല്ലാതെ നമ്മൾ ബ്ലൈൻഡായിട്ട് ഇത് ചെയ്തിട്ട് കാര്യമില്ല ഇനി നമുക്കിത് ട്രേഡ് ചെയ്യുമ്പോൾ ഈ സ്ട്രാറ്റജീസ് എങ്ങനെയാണ് നമ്മൾ വർക്ക്ഔട്ട് ചെയ്യേണ്ടത് ഓക്കെ അപ്പൊ നമുക്ക് ട്രേഡിംഗിൽ എങ്ങനെയാണ് ലോങ് സ്ട്രാഡിലും അതേപോലെ തന്നെ ഷോർട്ട് സ്ട്രാഡിലും അതേപോലെ തന്നെ സ്ട്രാങ്കിളും ഷോർട്ട് സ്ട്രാങ്കിളും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം അപ്പൊ ഇതിൽ നമ്മൾ എടുത്തിരിക്കുന്ന ഓർഡേഴ്സിൽ പോയിട്ട് ഞാൻ ബാസ്കറ്റിലാണ് ഇതൊക്കെ ഉണ്ടാക്കി ചെയ്തു വെച്ചിരിക്കുന്നത് ഓക്കെ അപ്പം ഇതിൽ നോക്കാം ഇപ്പം സേ മാർക്കറ്റ് 14,873 ആണ് ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 14,850 കോളും 14,850 പുട്ടും അത് മേടിക്കുന്നതിനെയാണ് ലോങ് സ്ട്രാഡിൽ എന്ന് പറയുന്നത് ഓക്കെ അപ്പം 14,850 സെയിം സ്ട്രൈക്ക് പ്രൈസസ് മേടിക്കുന്നതിനെയാണ് സ്ട്രാഡിൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അതിപ്പം ബൈ ചെയ്യുകയാണെങ്കിൽ ലോങ് സ്ട്രാഡിൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക ഇത് കണ്ടില്ലേ ഇത് നമ്മൾ ഓൾമോസ്റ്റ് ഹെഡ്ജിങ് പോലെ തന്നെയാണ് അത് കോളും മേടിച്ചു പുട്ടും മേടിച്ചു അപ്പോൾ നമ്മളെ ലോസ് ലിമിറ്റഡ് ആയിരിക്കും പ്രത്യേകിച്ച് ലോങ് സ്ട്രാഡിൽ ലോസ് ലിമിറ്റഡ് ആയിരിക്കും പ്രോഫിറ്റ് അൺലിമിറ്റഡ് ആണ് അപ്പോൾ നമുക്ക് വോളറ്റാലിറ്റിക്ക് അനുസരിച്ചിട്ട് നമുക്ക് അൺലിമിറ്റഡ് പ്രോഫിറ്റ് കിട്ടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ ഇതാണ് ലോങ് സ്ട്രാഡ് ഇനി നമുക്ക് ഷോർട്ട് സ്ട്രാഡിൽ എങ്ങനെയാണ് നോക്കാം ഷോർട്ട് സ്ട്രാഡിൽ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ കണ്ടില്ലേ 14,850 നമ്മൾ
കോളും മേടിച്ചു അതേപോലെ തന്നെ പുട്ടും മേടിച്ചു സി നിങ്ങൾ ഇത് ഇത് നോക്കുക ഈ കോൾ മേടിക്കുന്നതിന് നമ്മൾ സേ നോർമൽ അതായത് ഇൻട്രാഡേ അല്ലാത്ത നോർമൽ ഡെലിവറി നമ്മൾ എടുക്കുമ്പോൾ 159,000 നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരു ഇത് സെല്ല് ചെയ്യുന്നതിന് അതായത് ഒരു സ്ട്രാഡിൽ സെല്ല് ചെയ്യുന്നതിന് ഒരു ഓപ്ഷൻ സെല്ല് ചെയ്യുന്നതിന് നമ്മൾ 159,000 കൊടുക്കണം അതേപോലെ തന്നെ നമ്മൾ പുട്ട് ഓപ്ഷൻ മേടിച്ചു കഴിഞ്ഞാൽ സോറി പുട്ട് ഓപ്ഷനും നമ്മൾ സെല്ല് ചെയ്തു കഴിഞ്ഞാൽ 22,516 അതായത് മാർജിൻ നേരെ ഒരു കാൽ ഭാഗം പോലും നമ്മൾ എക്സ്ട്രാ കൊടുക്കണ്ട ടോട്ടൽ നമ്മൾ മാർജിൻ കൊടുക്കുന്നത് 158 മതി കണ്ടില്ലേ ഈ രണ്ട് അതായത് നമ്മൾ ഹെഡ്ജ് ചെയ്യുമ്പോൾ നമുക്ക് മാർജിൻ നോർമലി കുറവായിട്ടാണ് വരുന്നത് അപ്പോൾ നമ്മൾ സേ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ വിചാരിക്കുകയാണ് മാർക്കറ്റ് വലിയ വോളറ്റാലിറ്റി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്യാം ഈ 14,815 കോളും പുട്ടും നമുക്ക് സെല്ല് ചെയ്തിട്ട് ഷോർട്ട് സ്ട്രാറ്റജി സ്ട്രാറ്റജി നമുക്ക് ഫോളോ ചെയ്യാം ഓക്കെ ഇനി നമുക്ക് ലോങ് സ്ട്രാങ്കിൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം സ്ട്രാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ ഡിഫറെൻ്റ് അതായത് ഔട്ട് ഓഫ് ദ മണി ഓപ്ഷൻസിനെയാണ് നമ്മൾ ബൈ ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മൾ സെല്ല് ചെയ്യുന്നത് ഇപ്പോൾ ഇതിൽ നമ്മൾ ബൈ ചെയ്യുക ചെയ്യുന്നത് 14,873 ആകുമ്പോൾ ഔട്ട് ഓഫ് ദ പുട്ട് ഓപ്ഷനായ 14,700 നമ്മൾ ബൈ ചെയ്യുന്നു അതേപോലെ തന്നെ 15,000 നമ്മൾ ബൈ ചെയ്യുന്നു ഇത് രണ്ടും നമ്മൾ ബൈ ചെയ്യുന്നു അപ്പോൾ ഇതിൻ്റെ മാർജിനൊക്കെ എത്രയാണ് വരുന്നത് അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിനെയാണ് ലോങ് സ്ട്രാങ്കിൾ എന്ന് പറയുന്നത് അതായത് ഡിഫറെൻ്റ് സ്ട്രൈക്ക് ഓപ്ഷൻസ് ആയിരിക്കും സെയിം അല്ല ഓക്കെ അതേപോലെ തന്നെ ഷോർട്ട് സ്ട്രാങ്കിൾ ഷോർട്ട് സ്ട്രാങ്കിൾ എന്ന് പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഒരുവിധ അധിക ആളുകളും യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് അതായത് ഔട്ട് ഓഫ് ദ മണി ആയിട്ടുള്ള എല്ലാ ഓപ്ഷൻസും നമ്മൾ എന്താ പറയുക ചെയ്യുന്ന സ്ട്രൈക്ക് പ്രൈസ് സെല്ല് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്ട്രാങ്കിൾ സ്ട്രാറ്റജി എന്ന് പറയുന്നത് കോളും അതേപോലെ തന്നെ സെല്ലും പുട്ടും ഓപ്ഷൻ അതേപോലെ തന്നെ സെല്ല് ചെയ്യും അപ്പോൾ നമ്മൾ അങ്ങനെ സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് മാർജിൻ വളരെ കുറവാണ് നമുക്ക് രണ്ടും മാർക്കറ്റ് സൈഡ് വേസ് ആണെന്നുണ്ടെങ്കിൽ അതായത് ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെനിഫിറ്റ് ഷോർട്ട് സ്ട്രാങ്കിളിൽ നമുക്ക് കിട്ടുന്നതാണ് അപ്പോൾ ഈ സ്ട്രാറ്റജി ഈ ഒരു നാല് സ്ട്രാറ്റജി നമ്മൾ വർക്ക് ചെയ്യേണ്ടത് പ്രധാനമായിട്ട് എന്തിലാണ് നമ്മൾ ഇന്ത്യ വിക്സിൻ്റെ ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഇതിൽ വോളറ്റാലിറ്റി നോക്കിയിട്ടാണ് നമ്മൾ ഇത് വർക്ക് ചെയ്യേണ്ടത് താങ്ക് യു ഓൾ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ഫോർ ദിസ് ചാനൽ അതേപോലെ തന്നെ പ്ലീസ് ലൈക്ക് ഇറ്റ്